ഞാൻ സാധാരണ വീഡിയോ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് വ്യത്യാസം കാണാം അല്ലേ. അതായത് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചുവപ്പ് കളർ ഷെയ്ഡുകൂടെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സാധ്യമാക്കിയിരിക്കുന്നത് ബ്ലിറ്റ്സ് വോൾഫ് എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കുന്ന BW LT11 എന്ന ബ്രാൻഡ് നെയിമുള്ള LED സ്ട്രിപ്പ് ലൈറ്റ് ഉപയോഗിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകതകളെന്ന് നോക്കാം. ഈ ഒരു ലൈറ്റ് നമുക്ക് കുറേ സീരിയൽ LED ബൾബുകളുള്ള ലൈറ്റാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അതിൻ്റെ ബാക്കിലൊരു ഇതുണ്ട്, സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്തിട്ട് നമുക്കതിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ റൂമിൽ നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ അതിൻ്റെ ലൈറ്റ് നേരിട്ട് കാണാത്ത രീതിയിൽ, ഒളിപ്പിച്ച് വെക്കുന്ന രീതിയിൽ വേണം ഒട്ടിക്കാൻ. ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ എൻ്റെ ടേബിളിൻ്റെ ബാക്ക് സൈഡിലാണ് ആ ലൈറ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ലൈറ്റ് വന്നിട്ട് ഭിത്തിയിലേക്ക് അടിച്ചിട്ട് അതിൻ്റെ ഗ്ലെയറാണ് നമ്മൾ കാണുന്നത്, അല്ലാതെ ആ ബൾബ് നേരിട്ട് കണ്ട ഒരു സുഖമില്ല. ഇപ്പം നമുക്ക് ബെഡ്റൂമിലാണെങ്കിൽ നമ്മൾ കട്ടിലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ ആ കട്ടിലിൽ നിന്നുള്ള ആ ലൈറ്റ് താഴെ തറയിലേക്ക് അടിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് രാത്രി മറ്റ് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ഇത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് നമുക്ക് കാണാൻ. ആ റൂമിനൊരു ഒരു പ്രത്യേക ഫീൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു ലൈറ്റിനെ നമുക്ക് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്, ഒരു പ്രത്യേക ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൻ്റെ പേര് വന്നിട്ട് ബ്ലിറ്റ്സ് വോൾഫ് എന്ന് തന്നെയാണ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേരും. ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ലൈറ്റിനെ നമുക്ക് ഈ ആപ്ലിക്കേഷനുമായി കോൺഫിഗർ ചെയ്യാൻ പറ്റും. അങ്ങനെ കോൺഫിഗർ ചെയ്താലുള്ള ഗുണം എന്താന്ന് ചോദിച്ചാൽ, നമുക്ക് ആ കാണുന്ന ലൈറ്റിൻ്റെ നിറം ഇതുപോലെ നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റോൾ ചെയ്ത ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഇഷ്ടമുള്ള നിറത്തിലേക്ക് മാറ്റാൻ സാധിക്കും. കണ്ടില്ലേ, ഇപ്പം ഞാൻ റെഡ് മാറ്റി ഒരു പിങ്ക് കളറാണ് നൽകിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ബ്ലൂ കളറിലേക്ക് നൽകി, ലൈറ്റ് ഗ്രീൻ, അതിൻ്റെ ഗ്രീൻ കളർ, യെല്ലോ, റെഡ്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അതാണ്ട് 16 മില്യൺ കളറുകൾ നമുക്ക് മാറ്റി മാറ്റി നൽകാമെന്നാണ് പറയുന്നത്. പല കോമ്പിനേഷനുള്ള 16 മില്യൺ കളറുകൾ നമുക്ക് ഇത്തരത്തിൽ ഈ ലൈറ്റിന് അസൈൻ ചെയ്യാൻ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇനി ഏതെങ്കിലും ഒരു കളർ നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്താൽ ആ കളറിൻ്റെ ബ്രൈറ്റ്നസ് നമുക്കിതുപോലെ കുറയ്ക്കാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ബ്രൈറ്റ്നസ് കുറച്ചിട്ടുണ്ട്. കണ്ടോ, ഞാനിപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് കളറിൻ്റെ ഫുൾ ബ്രൈറ്റ്നസ് കുറച്ച്, ഏറ്റവും കുറച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ ബ്രൈറ്റ്നസ് ഫുൾ കൂട്ടിയാൽ ഏതാണ്ട് ഇത്രയും ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. ഇനി അതിൻ്റെ സാച്ചുറേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും, അതിൻ്റെ ആ ഒരു കളർ ഡെപ്ത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കണ്ടില്ലേ, ആ റെഡ് കളറിൻ്റെ സാച്ചുറേഷൻ കുറയ്ക്കുമ്പോൾ അതൊരു ലൈറ്റ് പിങ്കായി മാറി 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 അവസാനം അത് ഏറ്റവും സാച്ചുറേഷൻ കുറച്ച് കഴിഞ്ഞാൽ ഒരു വെള്ള കളറിലേക്ക് മാറുകയാണ്. അങ്ങനെ ഏത് കളർ, ഇപ്പോൾ പച്ചയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ പച്ച കളറിൻ്റെ സാച്ചുറേഷൻ കുറച്ചാൽ ലൈറ്റ് ഗ്രീനായി മാറി മാറി അത് അവസാനം വൈറ്റ് കളറിലേക്ക് മാറും. ഇങ്ങനെ ഏകദേശം 16 മില്യൺ വ്യത്യസ്തമായ കളറുകൾ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇനി നമുക്ക് പൂർണ്ണമായിട്ടും വൈറ്റ് കളർ മാത്രം മതിയെങ്കിൽ അതിനും ഈ ആപ്ലിക്കേഷനിലെ വൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പൂർണ്ണമായും വൈറ്റ് കളർ നമുക്ക് ലഭിക്കും. അതിൻ്റെയും ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ, അപ്പോൾ ബ്രൈറ്റ്നസ് ഞാൻ വൈറ്റ് ആക്കിയിട്ട് ഏറ്റവും കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ബ്രൈറ്റ്നസ് ഫുള്ളാക്കി. ഇനി രണ്ടാമത്തെ ടാബായ കളറിൽ വന്നിട്ട് ഇതുപോലെ ഇഷ്ടമുള്ള കളറിലേക്ക് മാറ്റാനും സാധിക്കും. ഇനി അടുത്ത ഈ ആപ്ലിക്കേഷനുള്ള മൂന്നാമത്തെ ടാബ് എന്ന് പറയുന്ന സീൻ എന്ന് പറയുന്ന ഒരു ടാബാണ്. അതിൻ്റെ പ്രത്യേകത, നമുക്കിവിടെ ഇഷ്ടമുള്ള സീൻ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നൈറ്റ് എന്ന് പറയുന്ന ഒരു സീൻ നമ്മൾ സെലക്ട് ചെയ്താൽ ഒരു രാത്രിയുടെ ഒരു പ്രത്യേക മൂഡ് നൽകുന്ന തരത്തിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ് നമുക്കപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. അടുത്ത റീഡിംഗ് എന്ന് പറയുന്ന ഒരു സീനുണ്ട്. ആ സീൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു കളർ ലൈറ്റിൽ വേണമെങ്കിൽ, റൂമിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് വായിക്കാൻ സാധിക്കും. പൂർണ്ണമായിട്ടും വൈറ്റ് കളറാണ് അതിനായിട്ട് നൽകുന്നത്. അടുത്ത ഒരു പാർട്ടി മൂഡ് നൽകുന്ന സീനുണ്ട്. കണ്ടില്ലേ, അതൊരു പാർട്ടി മൂഡിൻ്റെ സീനാണ്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന അതിൻ്റെ കളറാണ് ഇപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. അടുത്തത് ലെഷർ എന്ന് പറയുന്ന ഒരു സീൻ. അടുത്തത് സോഫ്റ്റ് എന്ന് പറയുന്ന സീൻ. സോഫ്റ്റിൽ വന്നപ്പോഴത്തേക്ക് അതൊരു ഇളം ഗ്രീൻ കളറിലേക്ക് മാറിയിരിക്കുന്നു. അടുത്ത റെയിൻബോ എന്ന് പറയുന്ന സീൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ റെയിൻബോയുടെ പ്രത്യേകത കണ്ടാൽ അറിയാം, നമുക്ക് വ്യത്യസ്തങ്ങളായ കളറുകൾ ഇത്തരത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പല പല കളറുകൾ മാറി വന്നുകൊണ്ടേയിരിക്കുകയാണ് റെയിൻബോ എന്ന സീനിൽ. ഇനി ആ റെയിൻബോ എന്ന സീനിൽ തന്നെ നമുക്ക് ഒന്നുകൂടെ ആ റെയിൻബോ എന്ന സീനിൽ നമ്മൾ പ്രസ് ചെയ്തതിന് ശേഷം
നമുക്കതിൻ്റെ സ്പീഡ് കൂട്ടാൻ സാധിക്കും. അതായത് ഈ കളർ മാറി മാറി വരുന്ന ആ ഒരു സ്പീഡ് നമുക്കിവിടെ ഈ ഒരു സ്ലൈഡർ ഉപയോഗിച്ചുകൊണ്ട് കൂട്ടാൻ സാധിക്കും, ഉണ്ടല്ലേ. ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് കളറുകൾ മാറി മാറി വരുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ സീനുകൾ നമുക്ക് അപ്ലൈ ചെയ്തിടാൻ സാധിക്കും. ഇത് കൂടാതെ ഇതിനകത്ത് ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് മ്യൂസിക് എന്ന് പറയുന്ന ഒരു ടാബാണ്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളിവിടെ ഈ മ്യൂസിക് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു മ്യൂസിക് പ്ലെയർ കൊണ്ടുവച്ചാൽ ആ മ്യൂസിക് പ്ലെയറിൽ നിന്നുള്ള പുറത്തേക്ക് വരുന്ന സൗണ്ടിനനുസരിച്ച് കൊണ്ട് ഈ ലൈറ്റ് അതിനനുസരിച്ചുള്ള ഒരു ഡാൻസിങ് ലൈറ്റ് പോലെ കാണിക്കും. ആ പാട്ടിൻ്റെ ബീറ്റിനനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് കളർ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചില ടൂറിസ്റ്റ് ബസ്സിലും ഒക്കെ കണ്ടിട്ടുള്ളതുപോലെ, നമുക്കിതുപോലെ കണ്ടിട്ടുള്ളതുപോലെ ആ പാട്ടിനനുസരിച്ച് വളരെ കൃത്യമായിട്ട് ആ പാട്ടിൻ്റെ റിതത്തിനനുസരിച്ച് ലൈറ്റ് മാറി മാറി വരും. അപ്പോൾ അതിനായിട്ട് ഈ മ്യൂസിക് എന്ന് പറയുന്ന മോഡ് ഓപ്പൺ ചെയ്തിട്ട് അതിനടുത്ത് ഏതെങ്കിലും ഒരു ഫോണിലോ മറ്റോ പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ മ്യൂസിക് എന്ന് പറയുന്ന മോഡിൽ ഇപ്പോൾ ഈ ലൈറ്റ് മാറാൻ കാരണം ഞാൻ സംസാരിക്കുന്ന എൻ്റെ, കണ്ടില്ലേ, ആ സൗണ്ടിൻ്റെ റിതം അനുസരിച്ചിട്ടാണ് അവിടെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത അവസാനത്തെ ഓപ്ഷൻ ഷെഡ്യൂൾ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രകാരം എല്ലാ ദിവസവും രാത്രി ഒരു കൃത്യം 10 മണിക്ക് ഈ ഒരു ലൈറ്റ് ഓൺ ആവണമെങ്കിൽ നമുക്കിവിടെ ഷെഡ്യൂൾ ചെയ്ത് രാത്രി 10 മണിക്ക് ഷെഡ്യൂൾ ചെയ്യാം. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഓഫ് ആവണമെങ്കിൽ ഇവിടെ 11 മണിക്ക് ഓഫ് ടൈം നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് ഓൺ ആവുകയും എല്ലാ ദിവസവും രാത്രി 11 മണിയാകുമ്പോൾ അത് ഓഫ് ആവുകയും ചെയ്യും. ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് ഒരു ടൈം ഷെഡ്യൂൾ നൽകാനും ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ഓപ്ഷനുണ്ട്. കൂടാതെ ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ ഞാൻ കണ്ട, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്, ഗൂഗിൾ അസിസ്റ്റൻറ്റുമായിട്ട് ഈ ഒരു ആപ്പ് വഴി ഈ ഒരു ഡിവൈസിനെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ഗൂഗിൾ കമാൻഡ് പറഞ്ഞുകൊണ്ട് ഈ ലൈറ്റിനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഓക്കെ ഗൂഗിൾ, ടേൺ ഓഫ് റൂം ലൈറ്റ്. കണ്ടില്ലേ, ഞാൻ റൂം ലൈറ്റ് ടേൺ ഓഫ് പറഞ്ഞപ്പോൾ അവിടെ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് ഓഫായി. ഇനി ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഓക്കെ ഗൂഗിൾ, ടേൺ ഓൺ റൂം ലൈറ്റ്. കണ്ടില്ലേ, ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് ഓണായി. ഇനി എനിക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ ഗൂഗിൾ അസിസ്റ്റൻ്റ് സഹായത്തോട് എനിക്ക് എൻ്റെ ഫോണിനോട് പറഞ്ഞാൽ മതി. ഓക്കെ ഗൂഗിൾ, ചേഞ്ച് റൂം ലൈറ്റ് ടു യെല്ലോ. കണ്ടില്ലേ, ഓക്കെ ഗൂഗിൾ, ചേഞ്ച് റൂം ലൈറ്റ് ടു റെഡ്. കണ്ടില്ലേ, ബാക്ക്ഗ്രൗണ്ട് റെഡ് കളറിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ ഗൂഗിൾ അസിസ്റ്റൻ്റ് സഹായത്തോടുകൂടി ഈ എൽ ഇ ഡി ലൈറ്റ് പ്രവർത്തിപ്പിക്കാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാനിത് ബാങ്ക്ഗുഡ് എന്ന് പറയുന്ന സൈറ്റിൽ നിന്ന്, വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ ഈ ഒരു ലൈറ്റ് സ്റ്റുഡിയോ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വാങ്ങിയത്. അപ്പോൾ കരുതി നിങ്ങൾക്കും കൂടി ഈ ഒരു ലൈറ്റിനെ പറ്റി ജസ്റ്റ് ഒരു പരിചയപ്പെടുന്ന ഒരു വീഡിയോ തയ്യാറാക്കാമെന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് ഇത് ബാങ്ക്ഗുഡിൽ ഇതിൻ്റെ വില 492 രൂപ മാത്രമാണ്. ഏതാണ്ട് 37% മറ്റും ഇതിൻ്റെ ഒരു ഓഫറിലാണ് ഇപ്പോൾ അത് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 2 മീറ്ററിൻ്റെയും 5 മീറ്ററിൻ്റെയും ഒക്കെ പല വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ലൈറ്റ് എൽ ഇ ഡി ലൈറ്റ് സ്ട്രിപ്പിൻ്റെ ലെങ്ത് 5 മീറ്ററിൻ്റെ വേണമെങ്കിൽ അതുകൊണ്ട് 2 മീറ്ററിൻ്റെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ടേബിളിൻ്റെ ബാക്കിലാണത് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബെഡ്റൂമും അല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റെയർ കേസൊക്കെ ഉണ്ടല്ലോ, വീടിൻ്റെ സ്റ്റെയർ കേസിലൊക്കെ ഇത് ഒട്ടിക്കാൻ വളരെ മനോഹരമായിരിക്കും. ഓർക്കുക, ഈ ലൈറ്റ് നേരി കാണാത്ത രീതിയിൽ, അത് ഭിത്തിയിൽ റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്ന രീതിയിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെ പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ജയരാജ് ജിനാഥ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ജയരാജ് ജിനാഥ് ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ.